എല്ലാ കുഞ്ഞുമക്കൾക്കും ടീച്ചറിന്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. എല്ലാവരും വന്നിട്ടില്ലേ? എല്ലാവർക്കും ക്ലാസ്സുകളൊക്കെ ഇഷ്ടമാണല്ലോ. എല്ലാ ക്ലാസ്സിലും പറയുന്ന കാര്യങ്ങളൊക്കെ വീട്ടിൽ വെച്ച് ചെയ്തു പഠിക്കാറില്ലേ എല്ലാവരും? ഇന്ന് ക്ലാസ്സിലേക്ക് വരുമ്പോൾ എല്ലാവരും നോട്ടും പെൻസിലും റബ്ബറും കളറും ഒക്കെ കൊണ്ടുവന്നിട്ടില്ലേ? അതൊക്കെ വെച്ച് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഇന്ന് പറഞ്ഞു നോക്കട്ടേ. टीच वे वेचर नोक टीचर अचार नमक पाड़ी नोकियालो पाड़ा टीचर टीचर नमुक पाटेण अमुन ओर्मे
प्रवर्तन वीटल पक्षे प्रवर्तन अत्येको नोकियालो मिड़ुक्कराणे इवर्क्क नम्मळ कैयेळ्ळि कोडुत्तालो
എട്ട് കഴിഞ്ഞാൽ എത്രയാ? ഒമ്പത്. ഒമ്പത് ഇവിടെ വീണ്ടും ചെറുതായിട്ട് തെറ്റിയിട്ടുണ്ട് അല്ലെ. എട്ട് കഴിഞ്ഞാൽ ഒമ്പത്. ഒമ്പത് എടുത്ത് നമ്മൾ ഇവിടെ വയ്ക്കുന്നു. പിന്നെ ഒമ്പത് കഴിഞ്ഞാൽ പത്ത്. ഇപ്പൊ ശരിയായിട്ടല്ലേ ക്രമീകരിച്ചത്? ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. മിടുക്കനാണ് കേട്ടോ അപ്പവും അമ്മവും. സംഖ്യായികകൾ ഇപ്പോ വളരെ നന്നായി ക്രമീകരിച്ചിട്ടുണ്ട്. ചെറുതിൽ നിന്ന് വലുതിലേക്ക് സംഖ്യകൾ വളരെ നന്നായി ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല കയ്യടി അപ്പുവിനും അമ്മുവിനും കൊടുത്തേ. അപ്പോ അപ്പുവും അമ്മുവും നമ്മുടെ എല്ലാവരുടെയും സഹായത്തോടെ സംഖ്യാലകൾ ക്രമീകരിച്ചു അല്ലേ. ദേ നോക്കിയേ, അപ്പു എന്താ ചെയ്തത്? അപ്പുവിന്റെ സംഖ്യാലകൾ നമ്മുടെ സംഖ്യാമലത്തിൽ വളരെ നന്നായിട്ട് ക്രമീകരിച്ചു വെച്ചിട്ടുണ്ട്. അത് ശരി തന്നെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. നമ്മൾ ടീച്ചറുടെ കൂടെ തന്നെ എല്ലാവരും വണ്ടണം കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. മിടുക്കൻ തന്നെ അപ്പു വളരെ നന്നായി സംഖ്യാമരത്തിലേക്ക് സംഖ്യാ ഇലകൾ ക്രമീകരിച്ചു വച്ചിട്ടുണ്ട്. ശരി തന്നെയാണ് അല്ലേ. ചെറിയ സംഖ്യയിൽ നിന്നും വലുതിലേക്ക് കൃത്യമായി തന്നെ അപ്പു ക്രമീകരിച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോ അമ്മു കുട്ടിക്കും ഒരാഗ്രഹം. അമ്മുവിന്റെ സംഖ്യാലകളും അതുപോലെ തന്നെ ഒന്ന് ക്രമീകരിച്ചാലോ. അവളുടെ ഒരു ആഗ്രഹമല്ലേ. നിങ്ങൾ എല്ലാവർക്കും സഹായിക്കില്ലേ? അമ്മുവിന്റെ സംഖ്യാലകളും നമുക്ക് ഈ സംഖ്യാമരത്തിലേക്ക് ഒന്ന് ക്രമീകരിച്ചു വെക്കാം. അപ്പോ അഞ്ച് കഴിഞ്ഞു. അഞ്ചു കഴിഞ്ഞാ പിന്നെ എത്രയാ? ആറ്. അപ്പോ അമ്മുവിന്റെ സംഖ്യാലകൾ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുത്താലോ. ശരി, അപ്പോ സംഖ്യാമരത്തിലേക്ക് അമ്മുവിന്റെ സംഖ്യാലകൾ ടീച്ചർ ക്രമീകരിക്കാൻ പോവുകയാണ്. നിങ്ങൾ എല്ലാവരും സഹായിക്കണം, ടീച്ചറിന്റെ കൂടെ പറയണം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അഞ്ച് കഴിഞ്ഞാൽ എത്രയാ? എത്രയാ? ആറ് അല്ലേ. ദേ ടീച്ചർ ഇവിടെ വയ്ക്കുന്നുണ്ടേ ആറ്. ആറ് കഴിഞ്ഞാൽ ഏഴ്. എവിടെ? ആ ഏഴ്. ഏഴ് പിന്നെ എട്ട്. എട്ട് കഴിഞ്ഞാൽ ഒന്ന് ഉറക്കെ എണ്ണിക്കേ. എട്ട് കഴിഞ്ഞാൽ ഒമ്പത്. ഒമ്പത് കഴിഞ്ഞാൽ പത്ത്. ഒന്ന് പറഞ്ഞേ പത്ത്. എല്ലാവരും വിരലുകളൊക്കെ ഒന്ന് എടുത്ത് പത്ത് ഒന്ന് ചെയ്തേ പത്ത്. അങ്ങനെ നമ്മളിപ്പോ അപ്പുവിനെയും അമ്മുവിനെയും സംഖ്യാലകൾ സംഖ്യാമരത്തിലേക്ക് ക്രമീകരിച്ചിട്ടുണ്ട്. ചെറുതിൽ നിന്ന് വലുതിലേക്ക് വളരെ കൃത്യമായി നമ്മൾ എല്ലാവരും ക്രമീകരിച്ചു കണ്ടില്ലേ. ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യേണ്ടത്? എല്ലാവരുടെ കയ്യിലും നോട്ട് പുസ്തകങ്ങളും കളറും പെൻസിലും റബ്ബറും ഒക്കെ ഉണ്ടല്ലോ. ഉണ്ട്. അപ്പോ നമ്മുടെ നോട്ട് പുസ്തകത്തിലേക്ക് ഇതുപോലൊരു സംഖ്യാമരം വരക്കണം. ആ സംഖ്യാമരത്തിലേക്ക് സംഖ്യാഇലകൾ വരച്ച് ഒന്ന് മുതൽ പത്ത് വരെയുള്ള സംഖ്യകൾ ചെറുതിൽ നിന്ന് വലുതിലേക്ക് ക്രമീകരിക്കുന്ന രീതിയിൽ വരച്ചു വയ്ക്കണം. അടുത്ത ക്ലാസ്സിലേക്ക് വരുമ്പോ ടീച്ചർ ചോദിക്കും, എല്ലാവരുടെ കയ്യിലും അതുണ്ടാവണം കേട്ടോ കുഞ്ഞുമക്കളെ. അപ്പോ അപ്പുവും അമ്മുവും സംഖ്യാമരത്തിലേക്ക് സംഖ്യാഇലകളെ വളരെ നന്നായി ചെറുതിൽ നിന്ന് വലുതിലേക്ക് ക്രമീകരിച്ചു വച്ചു അല്ലേ. അതുപോലെ ഒരു പ്രവർത്തനം
ടീച്ചർ നിങ്ങൾക്ക് തരട്ടെ. അതിനു മുമ്പ് രക്ഷിതാക്കളെ, നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുമല്ലോ അല്ലേ? ദേ നോക്കിയേ, ടീച്ചർ ഇവിടെ സംഖ്യാ കപ്പുകളാണ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നത്. ദേ കണ്ടില്ലേ, സംഖ്യാ കപ്പുകൾ ഇവിടെ ടീച്ചർ ക്രമീകരിച്ചു വച്ചിട്ടുണ്ട്. അത് ശരി തന്നെയാണോ എന്ന് നമുക്കൊന്ന് നോക്കാം. ഈ സംഖ്യാ കപ്പുകൾ നിങ്ങളുടെ നോട്ട്ബുക്കിലേക്ക് വളരെ നന്നായി നിങ്ങൾ വരച്ചു വെക്കണം. എല്ലാവരും വരച്ചു വെക്കില്ലേ? രക്ഷിതാക്കൾ കുട്ടികളെ സഹായിക്കുമല്ലോ അല്ലേ? ദേ ഇവിടെ ടീച്ചർ എന്താ ചെയ്തത്? സംഖ്യാ കപ്പുകൾ ഒന്ന് നോക്കിയേ. 1 1 ഇങ്ങനെയുള്ള കപ്പുകൾ, സംഖ്യാ കപ്പുകളൊക്കെ നിങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതല്ലേ? അങ്ങനെ അപ്പുവും അമ്മുവും സംഖ്യാ ഇലകൾ സംഖ്യാമരത്തിലേക്ക് ചെറുതിൽ നിന്ന് വലുതിലേക്ക് കൃത്യമായി ക്രമീകരിച്ചു വെച്ചു. അതിനെ നമ്മൾ എല്ലാവരും അവരെ സഹായിച്ചു. അതുപോലെ ടീച്ചർ ഒരു പ്രവർത്തനം നിങ്ങൾക്ക് ഇന്ന് തരട്ടെ. എല്ലാവരുടെ കയ്യിലും നോട്ട് പുസ്തകങ്ങൾ ഉണ്ടല്ലോ, പെൻസിലുകളും കളർ പെൻസിലുകളും ഒക്കെ ഉണ്ടല്ലോ. അതിനു മുമ്പ് രക്ഷിതാക്കളെ, നിങ്ങൾ കുട്ടികൾക്ക് സഹായങ്ങൾ കൊടുക്കുമല്ലോ അല്ലേ? ആ ദേ നോക്കിയേ, ടീച്ചർ ഇവിടെ എന്താ കൊണ്ടുവന്നിരിക്കുന്നത്? എന്താ? സംഖ്യാ കപ്പുകൾ. കണ്ടില്ലേ, ടീച്ചർ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി സംഖ്യാ കപ്പുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ടീച്ചർ ഇവിടെ സംഖ്യാ കപ്പുകൾ ക്രമീകരിച്ച് വച്ചിട്ടുണ്ട്. കണ്ടില്ലേ? ദേ നോക്കിയേ, 1 എന്ന സംഖ്യാ കപ്പിൽ 1 കപ്പ്. ഓരോ സംഖ്യാ കപ്പിന്റെയും സംഖ്യകൾക്കനുസരിച്ച് കമ്പുകളും വച്ചിട്ടുണ്ട്. ഈ പ്രവർത്തനം നിങ്ങൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ചെയ്തതല്ലേ? ശരി, അപ്പോ നമുക്ക് ഈ ക്രമീകരിച്ച് വച്ചിരിക്കുന്ന സംഖ്യാ കപ്പുകൾ ശരിയാണോ എന്ന് നോക്കിയാലോ. അതിനു മുമ്പ് ഈ സംഖ്യാ കപ്പുകളൊക്കെ നിങ്ങളുടെ നോട്ട് ബുക്കിലേക്ക് ഒന്ന് വരച്ചു വച്ചേ. എല്ലാവരും പതുക്കെ വരച്ചാ മതി. ഒരുപാട് സമയമെടുത്തിട്ടാണെങ്കിലും നമ്മൾ ഈ സംഖ്യാ കപ്പുകളൊക്കെ നിങ്ങളുടെ പുസ്തകത്തിലേക്ക് അതുപോലെ വരച്ചു വെക്കണം. വരച്ചോ? എല്ലാവരും വരയ്ക്കുന്നുണ്ടല്ലോ, കാണുന്നില്ലേ എല്ലാവർക്കും? ശരി, വരച്ചു വെച്ചില്ലേ? ഇനി ഈ സംഖ്യാ കപ്പുകളൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത് ശരി തന്നെയാണോ? നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു ചെറുതിൽ നിന്ന് വലുതിലേക്കാണ് ക്രമീകരിക്കേണ്ടതെന്ന്. ശരിയാണോ? ഒന്ന് നോക്കിയേ എല്ലാവരും. ആദ്യം 1 ശരി തന്നെ അല്ലേ? പിന്നെയോ 2, അതും ശരി തന്നെ. 2 പിന്നെയോ? 2 കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു തെറ്റുണ്ടല്ലേ. ഇത് നിങ്ങൾ ചെയ്യേണ്ട പ്രവർത്തനമാണേ. ടീച്ചറെ, ഇത് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഒന്ന് സഹായിച്ചേ. 1 കഴിഞ്ഞാൽ 2, 2 കഴിഞ്ഞാൽ 3 അല്ലേ? ശരി, 3 എവിടെയാണ് 3 ഉള്ളത്? നമുക്കൊന്ന് നോക്കിയാലോ. നമുക്ക് ഈ കമ്പുകളൊന്ന് എണ്ണി നോക്കാം അല്ലേ. 1 2 3 3 എന്ന കപ്പ് ഇതാണല്ലേ. 1 2 പിന്നെ ഈ സംഖ്യാ കപ്പാണ് ഇവിടെ വേണ്ടത്. ഇപ്പൊ ശരിയായില്ലേ? 1 2 3 3 കഴിഞ്ഞാൽ 4, അത് ശരി തന്നെ. 4 കഴിഞ്ഞാൽ 5. ഇവിടെ 5 അല്ല അല്ലേ? 5 എവിടെ? നമുക്ക് ഈ കമ്പുകൾ നോക്കിയാ മതി അല്ലേ. 5 1 2 3 4 5. അപ്പോ ഈ 5 എന്ന സംഖ്യാ കപ്പ് ഇങ്ങനെ എടുക്കുകയാണേ. 4 കഴിഞ്ഞ് 5, 5 കഴിഞ്ഞാലോ 6. ഇവിടെ വൈകിട്ടേ 6. ഇപ്പൊ ശരിയായില്ലേ? 1 2
പത്തിന്റെ ഒരു കൂട്ടവും ഏഴും. ഏഴ് നമ്പറുണ്ട് കേട്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. അപ്പോ പത്തിന്റെ ഒരു കൂട്ടവും ഏഴും കൂടി പതിനേഴ്. പതിനേഴ് കഴിഞ്ഞാലോ എത്രയാ, പതിനെട്ട്. ആ ഇവിടെ ചെറിയൊരു തെറ്റുണ്ടല്ലേ, പതിനേഴ് കഴിഞ്ഞാൽ പതിനെട്ടാണ്. പത്തിന്റെ ഒരു കൂട്ടവും എട്ട് കമ്പുകളും പതിനെട്ട്. ആ പതിനെട്ട് കഴിഞ്ഞാലോ പത്തൊമ്പത്, പിന്നെ ഇരുപത്. ആ ഇരുപതിനൊരു പ്രത്യേകതയുണ്ട്. എന്താ പ്രത്യേകത, നിങ്ങൾ എല്ലാവരും ഇത് പറഞ്ഞേ, എന്താ? ആ പത്തിന്റെ രണ്ട് കൂട്ടങ്ങളുണ്ട്, ഇരുപതിൽ പത്തിന്റെ രണ്ട് കൂട്ടങ്ങളുണ്ട്. ഒരു പത്തിതാ ഒരു പത്ത്. അപ്പോ ഇരുപത് എന്ന സംഖ്യാ കപ്പിൽ പത്തിന്റെ രണ്ട് കൂട്ടങ്ങളുണ്ട്. നിങ്ങൾ എല്ലാവരും നന്നായിട്ട് കണ്ടില്ലേ, എല്ലാവരും ശ്രദ്ധിച്ചില്ലേ? ചെറുതിൽ നിന്ന് വലുതിലേക്ക് കൃത്യമായി ക്രമീകരിച്ച് വച്ചിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ഇത് വീട്ടിൽ വെച്ച് ചെയ്ത് നോക്കുമല്ലോ ഇല്ലേ. കുട്ടികളെ എല്ലാവരും ദേ ഇവിടേക്ക് ഒന്ന് ശ്രദ്ധിച്ചേ, ഇവിടെ എന്താ ഉള്ളത്? ആ കുറച്ച് ചിത്രങ്ങൾ ടീച്ചർ ഇവിടെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. ഇത് വെറും ചിത്രങ്ങളല്ല, ഇതിന് ചില പ്രത്യേകതകളുണ്ട്. എന്താ? ആ ചെറുതിൽ നിന്ന് വലുതിലേക്കുള്ള കൂട്ടങ്ങളായിട്ടാണ് ടീച്ചർ ഇവിടെ ചിത്രങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ദേ നോക്കിയേ, ഒരു മുത്തുമാലയായത്, ഇതില് നിറയെ മുത്തുകളുണ്ട് അല്ലെ. നമുക്ക് ഈ മുത്തുകളൊന്ന് എണ്ണി നോക്കിയാലോ, എണ്ണി നോക്കാം ടീച്ചറുടെ കൂടെ. നിങ്ങൾ എല്ലാവരും എണ്ണണം കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്. ആ ഇതിൽ പതിനൊന്ന് മുത്തുകളുണ്ട്. അപ്പോ നമുക്ക് പതിനൊന്ന് എന്ന സംഖ്യാക്കാത് ഇവിടെ ഒട്ടിച്ചു വെച്ചാലോ, ഒട്ടിച്ചു വയ്ക്കാം. പതിനൊന്ന്, പതിനൊന്ന് കഴിഞ്ഞിട്ടോ പന്ത്രണ്ട്. ഇവിടെ നിറച്ചും ചിത്രങ്ങളുണ്ടല്ലേ, നമുക്കൊന്ന് എണ്ണി നോക്കാം. ഇതിൽ പന്ത്രണ്ട് സ്ട്രോ ഉണ്ടോ എന്ന് നമുക്കൊന്ന് എണ്ണി നോക്കിയാലോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്. ശരി, അപ്പോ പന്ത്രണ്ട് എന്ന സംഖ്യ ഇവിടെ ചേർത്ത് വയ്ക്കാം. പന്ത്രണ്ട് കഴിഞ്ഞാലോ പതിമൂന്ന്, നമുക്കൊന്ന് നോക്കിയാലോ. ആ ടീച്ചറുടെ കൂടെ എണ്ണി നോക്കണേ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്. അപ്പോ പതിമൂന്ന് പൂക്കളുണ്ട്. നമുക്ക് പതിമൂന്ന് എന്ന സംഖ്യാക്കാട്ട് ഇവിടെ ചേർത്ത് വയ്ക്കാം. ഇപ്പൊ കണ്ടില്ലേ, ചെറുതിൽ നിന്ന് വലുതിലേക്കാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. പതിമൂന്ന് കഴിഞ്ഞാലോ ആ പതിനാല്. നമുക്കിവിടെ മാമകളൊന്ന് എണ്ണി നോക്കിയാലോ. ശരി, എല്ലാവരും ഉറക്കെ ഒന്ന് എണ്ണണേ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല്. അപ്പോ പതിനാല് എന്ന സംഖ്യ ഇവിടെ ചേർത്ത് വെച്ചു. ഇനിയോ പതിനാല് കഴിഞ്ഞാൽ പതിനഞ്ച്. പതിനഞ്ച് നക്ഷത്രങ്ങൾ ഉണ്ടോ എന്നേ
നമുക്കൊന്ന് വേഗം എണ്ണി നോക്കിയാലോ? ശരി, ടീച്ചറുടെ കൂടെ എണ്ണണേ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 അപ്പൊ 15 നക്ഷത്രങ്ങളുണ്ട്. നമുക്ക് 15 എന്ന സംഖ്യാ കാർഡ് ഇവിടെ ഒട്ടിച്ചു വെക്കാം. എല്ലാവരും ഈ ഒരു പ്രവർത്തനം ക്ലാസ്സിലെ നോട്ട്ബുക്കിലേക്ക് വരച്ചു വെക്കണം. അത് മാത്രമല്ല, ഇതിനു ശേഷമുള്ള തുടർന്നുള്ള സംഖ്യകളും 15 ശേഷം 20 വരെയുള്ള സംഖ്യകളും ചെറുതിൽ നിന്ന് വലുതിലേക്ക് ക്രമീകരിക്കുന്ന രീതിയിൽ നോട്ട്ബുക്കിൽ നിങ്ങൾ വരച്ചു വെക്കണം. രക്ഷിതാക്കളെ, ഇന്ന് ചെറുതിൽ നിന്ന് വലുതിലേക്ക് സംഖ്യകൾ ക്രമീകരിക്കുന്ന പ്രവർത്തനങ്ങളാണ് നടത്തിയത്. അതിൽ തന്നെ 10 ശേഷം 20 വരെയുള്ള സംഖ്യകൾ ചെറുതിൽ നിന്ന് വലുതിലേക്ക് കൂട്ടങ്ങളായി ക്രമീകരിക്കുന്ന വിധമാണ് പറഞ്ഞത്. അതുപോലെ ഇത്തരം പ്രവർത്തനങ്ങൾ വീട്ടിൽ വെച്ചും പലതരത്തിലുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ ശ്രദ്ധിക്കുമല്ലോ. അതുപോലെ 10 കൂടുതലുള്ള വസ്തുക്കളൊക്കെ വരുമ്പോ കുട്ടികൾ എണ്ണുമ്പോ അവർക്ക് പ്രയാസം വരാം, ചിലപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാകാം എണ്ണിയ തന്നെയാണോ എന്ന് പറയുമ്പോ. അപ്പോ നമുക്കൊരു കാര്യം ചെയ്യാം, ഓരോ ചിത്രത്തിലും ചെറുതായി ഒരു ഇങ്ങനെ പശ ഇങ്ങനെ വെച്ചു കൊടുത്ത് കുട്ടികളെ കൊണ്ട് തന്നെ ചെറുതായി പേപ്പറുകളൊക്കെ ഹാൻഡ് മൂവ്മെന്റിനൊക്കെ വളരെ സഹായകമാണ്. ചെറിയ പേപ്പറുകൾ ഓരോന്നും എണ്ണിയതിന് നേരെ ഇങ്ങനെ ഒട്ടിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് എണ്ണി എന്നത് മനസ്സിലാവാൻ കൂടി സാധിക്കുന്നു. ഓരോന്നിന് നേരെ എണ്ണിയ 1 2 എന്ന രീതിയിൽ ഇങ്ങനെ വച്ചിട്ട് ചെയ്യിപ്പിക്കുന്നത് കുട്ടികൾക്ക് വളരെ സഹായകമായിരിക്കും. അപ്പോ ഇന്ന് പറഞ്ഞ പ്രവർത്തനങ്ങളൊക്കെ അടുത്ത ക്ലാസ്സിലേക്ക് വരുമ്പോ എല്ലാവരും ചെയ്യുമല്ലോ. അടുത്ത ക്ലാസ്സിലേക്ക് കാണുന്നതുവരെ ബൈ.